Hare Krishna. Hare Krishna. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Ajnanatimidandasya Jnananjana Shalakaya Chakshurunmilitam Yena Tasmai Shri Gurave Namah. Namo Vishnu Padaya Krishna Prashtaya Bhutale Srimade Bhaktivedanta Swaminidhi Namine. Namaste Saraswate Deve Gauravani Pracharine Nirvishesha Shunyavadi Paschatya Deshatarine. Jai Shri Krishna Chaitanya Prabhu Nityananda Shri Advaita Gadadhara Srivasadi Gaura Bhakta Vrinda. Hare Krishna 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 Hare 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 Rama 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 Hare Hare. Hare Krishna. Sri Sri Radha Govinda Temple ISKCON Mangalore ഭക്തിരസാമൃത സിന്ധു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പ്രണാമം മാതാജി. കൃഷ്ണ. മാതാജി. ഞാൻ മറന്നുപോയി. നമ്മുടെ ചോദ്യം ഇതാണ്. രൂപഗോസ്വാമിയുടെ അഭിപ്രായത്തിൽ സുഖത്തിന്റെ 3 ഉറവിടങ്ങൾ ഏതൊക്കെയാണ്? ബ്രഹ്മവുമായുള്ള ഐക്യത്തിൽ നിന്ന് ലഭിക്കുന്ന സുഖം ബ്രഹ്മവുമായുള്ള ഐക്യത്തിൽ നിന്ന് ലഭിക്കുന്ന ആനന്ദത്തിന് പതനം സംഭവിക്കാൻ എന്ന് പറയാൻ കാരണം അതൊരു വ്യക്തിഗത കൊലവേര ശ്രീധരന്റെ തന്റെ വരുമാനത്തിന്റെ പകുതി എന്തിനാണ് ഉപയോഗിച്ചത്? ചൈതന്യ ചരിതാമൃത പ്രകാരം ഒരാൾക്ക് ഭക്തിയുടെ സേവനത്തിലേക്ക് എത്താൻ എങ്ങനെ സാധിക്കും? ഗുരുവിന്റെയും ഭഗവാന്റെയും കൊണ്ടാണ് നമുക്ക് ആത്മീയമായിട്ട് ഉയരാനായിട്ട് സാധിക്കുന്നത്. ഭക്തിയുടെ സേവനത്തെ സുദുർലഭ എന്ന് വിളിക്കാൻ കാരണം നൽകുമെങ്കിലും ഭക്തി എല്ലാവർക്കും നൽകില്ല. മോക്ഷം പെട്ടെന്ന് നൽകും, ഭക്തി ഭഗവാൻ പെട്ടെന്ന് നൽകില്ല. ചോദ്യത്തിൽ പ്രഹ്ലാദ മഹാരാജാവ് ബ്രഹ്മാനന്ദത്തെ എന്തിനോടാണ് താരതമ്യം ചെയ്തത്? വെള്ളത്തിനോട്. രാധാറാണിയെ മദന മോഹന മോഹിനി എന്ന് വിളിക്കാൻ എന്തുകൊണ്ടാണ്? ഭഗവാനെ പോലും രാമദേവനെ ആകർഷിക്കുന്ന ഭഗവാനെ പോലും രാധാറാണി ആകർഷിക്കുന്നു. ഹരേ കൃഷ്ണ മഹാമന്ത്രം ചൊല്ലുന്നതിലൂടെ ഭക്തൻ യഥാർത്ഥത്തിൽ എന്താണ് പ്രാർത്ഥിക്കുന്നത്? ഭഗവാന്റെ സേവനം ചെയ്യാനുള്ള അവസരം നൽകാനാണ് പ്രാർത്ഥിക്കുന്നത്. ഭഗവാൻ പാണ്ഡവരുടെ കൂടെ വസിക്കാനും അവർക്കായി പ്രവർത്തിക്കാനും ഉണ്ടായ പ്രധാന കാരണം എന്താണ്? ഭക്തന്മാർക്ക് വേണ്ടി ഭഗവാൻ എന്തും ചെയ്യൂല്ലേ? അപ്പൊ അതന്നെ അതിൽ കാരണം. ശ്രീമദ് ഭാഗവതം 11-ാം സ്കന്ധം 14-ാം അധ്യായം 20-ാം ശ്ലോകത്തിൽ ഭഗവാൻ ഉദ്ധവരോട് പറയുന്നത് എന്താണ്? സ്നേഹത്തോടുള്ള സേവനം പോലെ മറ്റൊന്നും എന്നെ ആകർഷിക്കുന്നില്ല. അപ്പൊ ഭഗവാൻ ഇഷ്ടം എന്താണ്? ഭഗവാനെ സേവനം ചെയ്യുന്നത്. അതാണ് ഭഗവാൻ പറയുന്നത്. എന്ത് ചെയ്യണം? നമ്മള് എന്ത് ചെയ്തിട്ടും കാര്യമില്ല. ഭഗവാൻ എന്ത് ചെയ്തിരിക്കണം? ഭഗവാന് സേവനം ചെയ്തതാണ് ഭഗവാൻ ഇഷ്ടമുള്ള കാര്യം നമുക്കിവിടെ ഭഗവാൻ പറഞ്ഞു തരുന്നത്. അതാണ് നമ്മുടെ 1-ാമത്തെ അധ്യായം, ഭക്തിയുടെ സേവനത്തിന്റെ സവിശേഷ ലക്ഷണങ്ങൾ. അല്ലെ 1-ാമത്തെ അധ്യായം പരിശുദ്ധ ഭക്തി സേവനത്തിന്റെ സവിശേഷ ലക്ഷണങ്ങളാണ് നമ്മൾ 1-ാമത്തെ അധ്യായം കണ്ടത്. ഈ 2-ാമത്തെ അധ്യായം ഭക്തിയുടെ പ്രാഥമിക തലങ്ങൾ, ഭക്തിയുടെ തലങ്ങളെ കുറിച്ച്, പ്രാഥമിക തലങ്ങളെ കുറിച്ചാണ്, പ്രാഥമിക ഭക്തിയുടെ പ്രവർത്തനങ്ങൾ. അതാണ് 2-ാമത്തെ അധ്യായത്തിൽ പറയുന്നത്. ഭക്തിയുടെ പ്രാഥമിക തലങ്ങൾ. ആദ്യം പറഞ്ഞിട്ട് നമുക്ക് എടുക്കാം. ഭക്തിയുടെ പ്രാഥമിക തലങ്ങൾ എന്ന് പറയുമ്പോൾ
നമുക്ക് എന്തറിയാം, അനുഷ്ഠാനത്തിൽ പരമാനന്ദത്തിൽ ഭഗവാനുടെ പരിസ്ഥിതി, അതാണ് അനുഷ്ഠാനം. ബുക്കിൽ പറഞ്ഞിരിക്കുന്ന അനുഷ്ഠാനം എന്ന് പറയുന്നത് സാധന ഭക്തി. ഉള്ളവര് നോട്ട് ചെയ്തുള്ള അനുഷ്ഠാനം എന്ന് പറയുന്നത് സാധന ഭക്തി, പരമാനന്ദം എന്ന് പറയുന്നത് ഭാവഭക്തി, മറ്റേത് പ്രേമഭക്തി. പറഞ്ഞു മാതാജി. അനുഷ്ഠാനം എന്ന് പറയുന്നത് സാധന ഭക്തിയാണ് പറയുന്നത്. അനുഷ്ഠാനം എന്ന് എഴുതിയിരിക്കുന്നത് സാധന ഭക്തിയാണ്. പരമാനന്ദം എന്ന് പറയുന്നത് ഭാവഭക്തിയാണ്. പിന്നെ ഭാവനകൾ. അടുത്തൊന്നും മൂന്നാമത്തെ ഏത് പ്രേമഭക്തി. പ്രേമഭക്തി, അത് പ്രേമഭക്തി തന്നെ അല്ലേ, ശുദ്ധ പ്രേമത്തിൽ എന്ന് പറയുന്നുണ്ടല്ലോ പ്രേമഭക്തി. അപ്പൊ നമ്മള് ഈ സാധന ഭക്തി, ഭാവഭക്തി, പ്രേമഭക്തി, അതാണ് നമ്മളിപ്പോ രണ്ടാമത്തെ അധ്യായത്തിൽ ഭക്തിയുടെ പ്രാഥമിക തലങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മൾ പഠിക്കുന്നത് 3 തരം ഭക്തി: സാധന ഭക്തി, ഭാവഭക്തി, പ്രേമഭക്തി. അപ്പൊ അതില് നമ്മൾ പറഞ്ഞു ഒന്നാമത്തെ അധ്യായം നമുക്കറിയാം ഏത് ഭക്തിയാണ്. അവതാരികയും ഒന്നാമത്തെ അധ്യായം ഏത് ഭക്തിയാന്ന് പറഞ്ഞത് നമ്മള് ഓർമ്മയുണ്ടോ? സാധനാ ഭക്തി. ഒന്നാമത്തെ അധ്യായം സാധന ഭക്തിയാണോ? അല്ലല്ലോ, ഒന്ന് മറച്ചു വെക്കേ. ഒന്നാമത്തെ അധ്യായം ഔപചാരികം. ഒന്നാമത്തെ അധ്യായം നമ്മൾ ഏതാ പഠിച്ചത്? സാമാന്യ ഭക്തിയാ പഠിച്ചത്. സാമാന്യ ഭക്തി. 2 മുതൽ 16 വരെയുള്ള അധ്യായമാണ് എന്ത്? സാധന ഭക്തി വരുന്നത്. 2 മുതൽ 16 വരെയുള്ള അധ്യായം സാധന ഭക്തി. 16 കഴിഞ്ഞ 17 18 അധ്യായം ഭാവഭക്തി. 19ാമത്തെ അധ്യായം പ്രേമഭക്തി. അപ്പൊ അവതാരികയും 1 നമ്മുടെ സാമാന്യ ഭക്തിയിൽ വരുന്നതാണ്. 2 മുതൽ 16 വരെ സാധന ഭക്തിയിൽ വരുന്നു. 17 18 അധ്യായം ഭാവഭക്തി. 19ാമത്തെ അധ്യായം പ്രേമഭക്തി. അപ്പൊ നമ്മൾ ഈ 19ാമത്തെ അധ്യായം എത്തുമ്പോഴേക്കും നമ്മൾ എവിടെ എത്തും? നമ്മൾ പ്രേമഭക്തിയിൽ എത്തും. അപ്പൊ നമ്മൾ എത്തണം, അതാണ് രൂപഗോസ്വാമിയുടെ ലക്ഷ്യം. അപ്പൊ അങ്ങനെ. അപ്പൊ സാമാന്യ ഭക്തിയുടെ ഉപവിഭാഗങ്ങൾ നമുക്കറിയാം. ഫസ്റ്റത്തെ സാധാരണ ഭക്തി. സാധാരണ ഭക്തിയുടെ ഉപവിഭാഗങ്ങളായിട്ട് നമുക്ക് 2 പറയുന്നത് ക്ലേശാഗ്നി ശുഭത. ഭാവഭക്തിയിൽ വരുന്നത് 4 വരും. ക്ലേശാഗ്നി ശുഭത, മോക്ഷലഘുക്തകൃ, സുദുർലഭ. പ്രേമഭക്തിയിൽ വരുമ്പോ സാന്ദ്രാനന്ദ, വിശേഷാത്മ, ശ്രീകൃഷ്ണാകർഷണ, അത് കൂടി വരും. ഈ 6 കാര്യങ്ങള് വരും. അപ്പൊ നമുക്ക് എന്താണ് സാമാന്യ ഭക്തി എന്ന് നമുക്കറിയണം. സാമാന്യ ഭക്തി നമ്മളിത് പറഞ്ഞിട്ടില്ല. ഈ സാമാന്യ ഭക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മള് സാമാന്യ ഭക്തി എന്ന് പറയുന്നത് നമുക്ക് എളുപ്പത്തിൽ പറയാൻ പറ്റുന്ന വെച്ചിട്ടുണ്ടെങ്കില് ഏറ്റവും ലളിതമായിട്ടുള്ള തലമാണെന്ന് പറയാം. ഭക്തിയുടെ ഏറ്റവും ലളിതമായിട്ടുള്ള തലമാണ് എന്ത്? സാമാന്യ ഭക്തി എന്ന് പറയുന്നത്. അത് നമ്മുടെ ജീവിത സാഹചര്യത്തിനനുസരിച്ച് നമ്മൾ ഭഗവാനെ ആരാധിക്കുക, ദൈവത്തെ ആരാധിക്കുക. ഭഗവാൻ എന്ന് പറയാൻ പറ്റില്ല, ദൈവത്തിനെ ആരാധിക്കുന്നതാണ് എന്ത്? ഈ സാമാന്യ ഭക്തി എന്ന് പറയുന്നത്. നമ്മുടെ ജീവിത സാഹചര്യത്തിനനുസരിച്ച് നമ്മൾ ദൈവത്തിനെ ആരാധിക്കുക. അതായത് നമ്മളൊക്കെ ചെയ്യുന്ന കാര്യങ്ങൾ തന്നെ നമ്മൾ ഭഗവാനോടുള്ള ഒരു ഈശ്വരനോടൊരു പൊതുവായിട്ടുള്ളൊരു വിശ്വാസം, ഭയം കലർന്നിട്ടുള്ളൊരു വിശ്വാസം എന്ന് പറയാം. അതാണ് എന്ത്? ഈ സാമാന്യ ഭക്തിയില് പറയണത്. ഇപ്പൊ നമ്മള് നമ്മുടെ ജീവിതത്തിൽ ഐശ്വര്യത്തിന് വേണ്ടിയിട്ട്, കഷ്ടപ്പാട് മാറാൻ വേണ്ടിയിട്ട്, നമ്മളെ ദുഃഖങ്ങളൊക്കെ ഇല്ലാതാകാൻ വേണ്ടിയിട്ട് നമ്മള് ഭഗവാനോട് വഴിപാടുകൾ ചെയ്യുന്നു, ഉത്സവങ്ങള്, പ്രാർത്ഥനകള്, അങ്ങനെയൊക്കെ നമ്മൾ ചെയ്യില്ലേ? അതൊക്കെ എന്തിൽ വരുന്നതാണ്? സാമാന്യ ഭക്തി വരുന്നതാണ്. അപ്പൊ നമ്മളിപ്പോ ഭഗവാൻ എന്ന് വെച്ചൊരു അദൃശ്യ ശക്തിയാണ്. നമ്മളിപ്പോ യാത്ര ചെയ്യുമ്പോ വഴിയിൽ നമ്മളിപ്പോ ഒരു അമ്പലം കാണുമ്പോൾ നമ്മൾ തൊഴുന്നു. അതൊക്കെ എന്താണ്? സാമാന്യ ഭക്തി വരുന്നതാണ്. അപ്പൊ നമ്മൾ സാധാരണ നമ്മൾ ചെയ്തു പോകുന്ന നമ്മുടെ ജീവിതത്തിലെ സാഹചര്യങ്ങളിൽ നമ്മളനുസരിച്ച് ചെയ്തു പോകുന്നതൊക്കെ എന്തിൽ വരും? ഈ സാമാന്യ ഭക്തിയില് വരും. സാധാരണ ഭക്തി എത്തുമ്പോ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എന്താണ്? ബോധപൂർവം നമ്മൾ പരിശീലനത്തിലൂടെ ചെയ്യുന്നതാണത്. പരിശീലനത്തിലൂടെ, അനുഷ്ഠാനത്തിലൂടെ നമ്മൾ വളർത്തിയെടുക്കുന്നതാണ് എന്ത്? സാധന ഭക്തി. സാമാന്യ ഭക്തി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ദൈനംദിന ജീവിതത്തില് നമ്മുടെ സാഹചര്യങ്ങൾക്കനുസരിച്ച് ദൈവത്തിനോടൊരു വിശ്വാസം, നമ്മളതാണ്. അപ്പൊ അതില് ഭഗവാൻ എന്നല്ല, ദൈവത്തിലൊരു വിശ്വാസം. പക്ഷെ നമുക്ക് എന്തുണ്ട്? ആ ദൈവത്തിന് നമുക്ക് പേടിയുണ്ട്. നമുക്ക് അങ്ങനെ പേടിയുണ്ട്, ഭയം കലർന്നിട്ടുള്ളൊരു വിശ്വാസം എന്ന് പറയാം നമുക്ക് അവിടെ. നമ്മളെ ജീവിതത്തിൽ നമുക്ക് ഐശ്വര്യങ്ങൾ ഉണ്ടാവാനായിട്ട്, നമ്മളെ ദുഃഖങ്ങൾ മാറാൻ വേണ്ടിയിട്ട്, കഷ്ടപ്പാടുകൾ മാറാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ പറഞ്ഞ പോലെ വഴിപാടുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നു, ഉത്സവങ്ങൾ പോകുന്നു, അതിൽ പങ്കെടുക്കുന്നു. നമ്മളിപ്പോ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ എന്തിൽ വരും? സാമാന്യ ഭക്തി വരും. പിന്നെ അതേപോലെ തന്നെ ഒരു അമ്പലം കണ്ടു കഴിഞ്ഞാൽ, ഭഗവാൻ അവിടെ വിഗ്രഹം കണ്ടു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും?
അവിടെ തൊഴും. അതൊക്കെ എന്തിൽ വരുന്നതാണ്? സാമാന്യ ഭക്തിയിൽ വരുന്നതാണ്. പക്ഷെ സാമാന്യ ഭക്തിക്ക് അപ്പൊ എന്തില്ല? നിയമങ്ങളൊന്നുമില്ല. നമ്മളെ സാഹചര്യത്തിനനുസരിച്ച് നമ്മൾ ചെയ്തു പോകുന്നു. സാധനാ ഭക്തിയിലേക്ക് കടക്കുമ്പോ എന്തായി മാറിയത്? അവിടെ ബോധപൂർവം നമ്മൾ പരിശീലനം ചെയ്യാണ്. അവിടെ പരിശീലിക്കുകയാണ്. നമ്മളവിടെ പരിശീലനത്തിലൂടെ അനുഷ്ഠാനത്തിലൂടെ നമ്മൾ വളർത്തിയെടുക്കുന്നതാണ് എന്ത്? സാധനാ ഭക്തി എന്ന് പറയുന്നത്. പരിശീലനത്തിലൂടെ അനുഷ്ഠാനങ്ങളിലൂടെ നമ്മൾ വളർത്തിയെടുക്കുന്നതാണ് എന്ത്? സാധനാ ഭക്തി. സാധന ഇപ്പൊ നമ്മൾ പറയില്ലേ, ഇപ്പൊ നമ്മുടെ ഗുരു അതായത് രാമനിഷ്ഠ പ്രഭു സാധന കുറവാണ് നമുക്ക്, അതുകൊണ്ട് രാവിലെ നമ്മൾ കയറണം പറഞ്ഞെന്താണ്? കാരണം നമ്മളത് ബോധപൂർവ്വം നമ്മൾ വളർത്തിയെടുക്കാത്തത് കൊണ്ടാണ് അത് നിർബന്ധിക്കേണ്ടി വരുന്നത്, ആ സാധന പറയുന്നത്. അപ്പൊ സാധന ഭക്തിയിലൂടെയാണ് നമുക്ക് എന്ത് സാധിക്കുന്നത്? അപ്പൊ ഭക്തിയിൽ നമ്മള് ഈ സാമാന്യ ഭക്തിയിലാണ് ഇപ്പോൾ എല്ലാവരും നിൽക്കുന്നത്. നമ്മൾ ഇഷ്ടത്തിന് നമ്മളൊക്കെ ചെയ്യുന്നു. പക്ഷെ നമ്മൾ എന്തിലേക്ക് കടക്കണം? സാധന ഭക്തിയിലേക്ക് നമ്മൾ മാറണം. എന്നാലേ നമ്മൾ ഭക്തിയിലേക്ക് കടക്കുന്നുള്ളൂ അല്ലെ. സാമാന്യ ഭക്തി എന്ന് വെച്ചാൽ എന്താണ്? നമ്മളെല്ലാവരെയും ദൈവമായിട്ട് കാണാണ്. നമ്മളപ്പോ ഭഗവാനെ നമ്മൾ പ്രത്യേകം പറയുന്നില്ല, കാരണം ഭഗവാനിൽ ഒരു ഭയം കലർന്നൊരു വിശ്വാസം, അതാണ് നമുക്കുള്ളത് അവിടെ സാമാന്യ ഭക്തിയിൽ. നമ്മളെ കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് നമ്മൾ പ്രാർത്ഥിക്കണം. നമ്മുടെ സാഹചര്യത്തിനനുസരിച്ച് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവിടെ എന്തില്ല? നമുക്ക് ബോധപൂർവ്വം നമുക്കൊരു നിയന്ത്രണം ഇല്ല, അല്ലെങ്കിൽ ഒരു പരിശീലനം ഇല്ല, ഒന്നുമില്ല. പക്ഷെ സാധനാ ഭക്തിയിലേക്ക് കടക്കുമ്പോ എന്തായി മാറി? സാധനയിൽ കൂടെ നമ്മളിലേക്ക് വരാണ്. ബോധപൂർവ്വം നമ്മൾ പരിശീലിച്ച് നമ്മൾ അനുഷ്ഠാനത്തിലൂടെ നമ്മൾ വളർത്തിയെടുത്ത് കൊണ്ടുവരുന്നതാണ് എന്ത്? ഈ സാധനാ ഭക്തി എന്ന് പറയുന്നത്. അപ്പൊ സാധനാ ഭക്തി എന്ന് പറഞ്ഞാൽ ബോധപൂർവം പരിശീലനത്തിലൂടെ അനുഷ്ഠാനത്തിലൂടെ വളർത്തിയെടുക്കുന്നതാണ് സാധനാ ഭക്തി എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും എല്ലാം ഭഗവാനിൽ ഉറപ്പിക്കാൻ വേണ്ടിയിട്ട്, ആ ഭഗവാന്റെ ആ ഒരു പ്രേമം കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യാണ്? ബോധപൂർവം നമ്മൾ അതിനു വേണ്ടി ശ്രമിക്കുകയാണ്. അങ്ങനെ അപ്പൊ നമ്മൾ നാമം ജപിച്ചുകൊണ്ടും ഭഗവാനെ ധ്യാനിച്ചുകൊണ്ടും സത്സംഗങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടും ഭാഗവത ശ്രവണത്തിലൂടെയൊക്കെ നമ്മൾ എന്ത് ചെയ്യാണ്? കൃത്യമായിട്ട് നമ്മൾ ശിക്ഷണത്തിലൂടെ നമ്മൾ കൃത്യമായിട്ട് നമ്മൾ അത് ചെയ്ത് പോകുന്നതാണ് എന്ത്? ഈ സാധനാ ഭക്തി എന്ന് പറയുന്നത്. അപ്പൊ ഇതൊക്കെ നമുക്ക് എന്താണ്? ഭഗവാനെ പ്രാപിക്കാനുള്ള ഒരേ വഴികളാണ്. നമ്മൾ അതിലൂടെ കടന്നു പോകുന്നതാണ് അത് എന്ത്? ഈ സാധനാ ഭക്തി എന്ന് പറയുന്നത്. അപ്പൊ സാമാന്യ ഭക്തിയും സാധനാ ഭക്തിയും തമ്മിലുള്ള വ്യത്യാസം മനസ്സിലായോ? എന്താണെന്നുള്ളത്. അപ്പൊ നമ്മള് എന്താണ് ചെയ്യേണ്ടത്? സാമാന്യ ഭക്തിയിൽ നിന്ന് സാധനാ ഭക്തിയിലേക്ക് നമ്മൾ കടക്കണം. ആ സാധനാ ഭക്തി നമ്മൾ ശരിക്കും ചെയ്തു പോയിട്ട് നമ്മൾ എന്ത് ചെയ്യണം? അങ്ങനെയായിരിക്കണം നമ്മൾ ഭക്തിയിലേക്ക് കടക്കേണ്ടത്. അതാണ് സാധനാ ഭക്തി. അപ്പൊ 2 മുതൽ 16 വരെയുള്ള അധ്യായത്തിൽ എന്തിനെ കുറിച്ച് തന്നെ പറയണത്? ഈ സാധനാ ഭക്തിയാണ് ഉള്ളത് പറയുന്നത്. അതിനുശേഷമാണ് 17, 18 ഭാവഭക്തി, 19ാമത്തെ അധ്യായം പ്രേമഭക്തി. അപ്പൊ സാധാരണ നമ്മള് ജനങ്ങളൊക്കെ ഈ ഭക്തിയിലേക്ക് വരുന്നത് എങ്ങനെയായിരിക്കും? നമ്മളൊക്കെ ഭക്തിയിലേക്ക് വരുന്നത് കുറെ കീർത്തനം കേട്ടുകൊണ്ട്, സങ്കീർത്തനം കേട്ടുകൊണ്ട്, പ്രസാദ വിതരണം, അതായത് അജ്ഞാന സുഹൃതി എന്ന് പറയും. എല്ലാവരും ഭക്തിയിലേക്ക് വരുന്നത് ഒരേപോലെയല്ല. അജ്ഞാന സുഹൃതം കൊണ്ട്, അതായത് നമ്മൾ പോലും അറിയാതെ മറ്റുള്ളവരുടെ സുഹൃതം കൊണ്ടായിരിക്കും ചിലപ്പോ നമ്മൾ എന്തിലേക്ക് വരുന്നത്? നമ്മൾ ഈ ഭക്തിയിലേക്ക് വരുന്നത്. അതായത് ഇപ്പൊ നമ്മള് എങ്ങനെ പറയാ? നമുക്ക് ഇപ്പൊ നമ്മള് യാത്ര പോകുമ്പോ ഒരു രഥയാത്ര പോകാണ്, രഥയാത്ര കാണാണ്. അപ്പൊ നമ്മൾ ആ രഥയാത്ര കാണുമ്പോ ആ രഥയാത്രയിലൂടെ നടന്നു പോയി എന്ന് വിചാരിക്കും നമ്മള്. നമ്മൾ എന്താണ്? ആ രഥയാത്രയുടെ ഒരു ഭാഗമാകാൻ നമുക്ക് സാധിച്ചു. അപ്പൊ അവിടെ ആരെങ്കിലും പ്രസാദം വിതരണം ചെയ്ത് ഒരു പ്രസാദം നമുക്ക് കഴിച്ചു. നമ്മളത് കരുതി കൂട്ടിട്ടല്ല, പക്ഷെ പെട്ടെന്ന് നമുക്കത് കിട്ടുന്നതാണ് അതൊക്കെ അല്ലെ. ഇതൊക്കെ എന്താണ്? അജ്ഞാന സുഹൃത്തികളാണ് നമ്മുടെ. അത് സങ്കീർത്തനം കേൾക്കുക, നഗര സങ്കീർത്തനം ഉണ്ടാകുമ്പോൾ നമ്മളത് കേട്ടുപോകും. പ്രസാദം വിതരണം ചെയ്യുമ്പോൾ ആ പ്രസാദം നമ്മൾ സ്വീകരിക്കുന്നു. അല്ലെങ്കിൽ ശുദ്ധ ഭക്തന്മാരുടെ ദൃഷ്ടി കൊണ്ട് പോലും നമുക്ക് എന്ത് വരാം? ഭക്തി വരാം. അപ്പൊ അങ്ങനെയൊക്കെ നമുക്ക് എന്ത് വരാൻ പറ്റും? ഭക്തിയിലേക്ക് കടക്കാനായിട്ട് സാധിക്കും. ഇതൊക്കെ അജ്ഞാന സുഹൃതം കൊണ്ടാണ്. നമ്മള് പോലും അറിയാതെ നമുക്ക് കിട്ടുന്ന സുഹൃതങ്ങളാണ് അതെല്ലാം. അപ്പൊ എല്ലാവരും ഭക്തിയിലേക്ക് വരുന്നത് ആരുടെയോ പ്രാർത്ഥന കൊണ്ടായിരിക്കും വരുന്നത്. പിന്നെ ഈ പറഞ്ഞ പോലെ അജ്ഞാന സുഹൃതം കൊണ്ട് നമുക്ക് എന്തിലേക്ക് കടക്കാൻ സാധിക്കും? ഈ ഭക്തിയിലേക്ക് കടക്കാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പൊ നമ്മളിവിടെ പറഞ്ഞു വരുന്നത് സാധനാ ഭക്തിയെ കുറിച്ചാണ് പറഞ്ഞത്. അപ്പൊ ഇതില് ഈ ഒരു കാര്യം പറയാൻ കാരണം, ഭക്തി നമ്മൾ പ്രാക്ടീസ് ചെയ്ത് കൊണ്ടുവരേണ്ടതാണ്. പക്ഷെ ചിലവർക്ക് അത് എങ്ങനെ കിട്ടും? ഈ പറഞ്ഞ രീതിയിൽ അജ്ഞാന സുഹൃതം കൊണ്ടും ചിലവർക്ക് വരാൻ സാധിക്കും. എല്ലാവർക്കും അത് ചെയ്യേണ്ടി വരില്ല, ചിലവർക്ക് അങ്ങനെയും വരാനായിട്ട് സാധിക്കും. അപ്പൊ നമ്മുടെ ഇന്ദ്രിയങ്ങൾ കൊണ്ട് ചെയ്യപ്പെടുന്ന പ്രവർത്തികളിലൂടെ നമുക്ക് ഭക്തി ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കുന്നെങ്കിൽ അതിന് നമുക്ക് എന്ത് പറയാം? സാധനാ ഭക്തി എന്ന് പറയാം. അപ്പൊ നമ്മുടെ ഇന്ദ്രിയങ്ങൾ കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം? സാധനാ ഭക്തിക്ക് ഒരു ഡെഫിനിഷൻ ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് പറയാം, എന്താണ് പറഞ്ഞത്? നമ്മുടെ ഇന്ദ്രിയങ്ങൾ കൊണ്ട് ചെയ്യപ്പെടുന്ന പ്രവർത്തികളിലൂടെ ഭക്തി നമുക്ക് ഉണ്ടാക്കാൻ സാധിക്കുന്നെങ്കിൽ, ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കുന്നെങ്കിൽ
ഭക്തി ഒരു ഉൽപ്പന്നമാകുകയാണെങ്കിൽ അതിനെ നമുക്ക് സാധനാ ഭക്തി എന്ന് പറയാനായിട്ട് സാധിക്കും. അപ്പൊ സാധനാ ഭക്തി എന്ന് പറഞ്ഞാല് നമ്മുടെ ഇന്ദ്രിയങ്ങൾ കൊണ്ട് നമ്മൾ ഭഗവാനെ ചെയ്യുന്നതാണ് എന്ത് സാധനാ ഭക്തി എന്ന് പറയുന്നത്. ആദ്യം അത് പ്രയാസമായിരിക്കും, പക്ഷെ പിന്നെ പിന്നെ നമുക്കത് എന്താണ് അത് ശീലമായിട്ട് മാറും. ഇപ്പൊ നാമജപം, ഭാഗവത ശ്രവണം, സത്സംഗം ഇതൊക്കെ സാധന ഭക്തിയിൽ വരുന്നതാണ്. അപ്പൊ ആദ്യം നമുക്ക് രാവിലെ എഴുന്നേൽക്കാന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും, പക്ഷെ അത് ചെയ്ത് ചെയ്ത് പിന്നെ നമുക്ക് എന്താണത് ശീലമായിട്ട് മാറും. അതാണ് സാധന ഭക്തി. ഇത് 2 തരത്തിൽ വരുന്നുണ്ട്. വൈദി സാധന ഭക്തി, രാഗാനുഗ ഭക്തി. 2 തരം വരുന്നത് വൈദി സാധന ഭക്തി, രാഗാനുഗ ഭക്തി. ഈ സാധനാ ഭക്തിയുടെ നിർവചനം കൊടുത്തിരിക്കുന്നത് ഭക്തിരസാമൃത സിന്ധുവിലെ ശ്ലോകം 1-2 കൊടുക്കുന്നത്. സാധനാ ഭക്തിയുടെ ശ്ലോകം കൊടുത്തിരിക്കുക. ശ്ലോകം നമ്മളിൽ ഇല്ലാത്തതുകൊണ്ട് പറഞ്ഞത് മാത്രമേ ഉള്ളൂ. ഞാൻ ഇനി സ്ലൈഡ് എടുക്കണം. ഭക്തിയുടെ പ്രാഥമിക തലങ്ങൾ. ശ്രീ രാധാ ഗോവിന്ദിക്ക് ജയ്, ശ്രീല പ്രഭുപാദിക്ക് ജയ്. അപ്പൊ നമ്മളിവിടെ ഭക്തി എന്ന് പറഞ്ഞ 3 തരം ഭക്തിയുടെ സേവനം. നമ്മള് ഒന്ന് സാധനാ ഭക്തി, ഭാവഭക്തി, പ്രേമഭക്തി. അപ്പൊ സാധനാ ഭക്തിയിലാണ് ഏത് പറയുന്നത് ക്ലേശാഗ്നി, ശുഭത. ഇത് രണ്ടും സാധനാ ഭക്തിയുടെ വിഭാഗങ്ങളായിട്ട് നമുക്ക് പറയാം. ഭാവഭക്തിയിൽ വന്നപ്പോ എന്തായി മോക്ഷലഘുക്തവ്, സുദുർലഭ, അതും കൂടി വന്നു. 4 വന്നു. അപ്പൊ ക്ലേശാഗ്നി, ശുഭത, മോക്ഷലഘുക്തകൃ, സുദുർലഭ. പ്രേമഭക്തിയിൽ വരുമ്പോ ഇത് 6 വരും. ക്ലേശാഗ്നി, ശുഭത, മോക്ഷലഘുക്തകൃ, സുദുർലഭ, സാന്ദ്രാനന്ദ വിശേഷാത്മ, ശ്രീകൃഷ്ണാകർഷണി. ഇതെല്ലാതും എന്തിൽ വരും പ്രേമഭക്തിയിൽ വരുമ്പോ എല്ലാം വരും. ഒരാളുടെ പൂർവ്വജന്മത്തിന്റെ ഒരു തുടർ പ്രക്രിയയാണ് ഭക്തിയുടെ സേവനം എന്ന് പറയുന്നത്. അതുമായി മുൻ ബന്ധങ്ങളില്ലാത്ത ആർക്കും ഭക്തിയുടെ സേവനങ്ങളിൽ ഏർപ്പെടാനായിട്ട് സാധിക്കില്ല. അപ്പൊ നമ്മുടെ പൂർവ്വജന്മത്തിൽ ചെയ്ത ഒരു തുടർ പ്രക്രിയയാണ് എന്ത് പറയുന്നത് ഭക്തിയുടെ സേവനം എന്ന് പറയുന്നത്. അപ്പൊ ഇതുമായിട്ട് ബന്ധമില്ലാത്ത ഒരാൾക്കും എന്ത് സാധിക്കില്ല ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെടാൻ സാധിക്കില്ല. അപ്പൊ ഒരാൾക്ക് പെട്ടെന്ന് വന്നിട്ട് ആർക്കും എന്ത് ചെയ്യാൻ പറ്റില്ല ഭക്തിയുടെ സേവനം ചെയ്യാൻ പറ്റില്ല. ഒന്നുകിൽ നമ്മൾ എന്തുണ്ടാവും പൂർവ്വജന്മത്തിൽ നമ്മൾ അത് ചെയ്തിട്ടുണ്ടാവും, അപ്പൊ അതിന്റെ തുടർ പ്രക്രിയ ആയിട്ട് ചെയ്യാം. അല്ലാതെ പെട്ടെന്ന് ഒരാൾക്കും എന്ത് സാധിക്കില്ല ഭക്തിയുടെ സേവനം ചെയ്യാൻ സാധിക്കില്ല. നമ്മൾ പറഞ്ഞു അല്ലെ ഭക്തിയുടെ ഭഗവാൻ ഭക്തി തരില്ല, മുക്തി തരും, പക്ഷെ ഭക്തി തരില്ല. ഭക്തിയുടെ സേവനം ഭഗവാൻ പെട്ടെന്ന് നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കില്ല. അത് ഭഗവാനെ ആകർഷിക്കുന്നതാണ്. അങ്ങനെ ഒരു തുടർച്ച ഇല്ലെങ്കിൽ പോലും ഒരു ഭക്തന്റെ നിർദ്ദേശം അനുസരിച്ച് ആരെങ്കിലും ഭക്തിയുടെ സേവനം അനുഷ്ഠിക്കുന്നെങ്കിൽ അയാൾ തികച്ചും സ്വീകാര്യനാണ്. അയാൾക്ക് ഈ മാർഗത്തിലേറെ പുരോഗമിക്കാനാവുകയും ചെയ്യും. അപ്പൊ ഈ ഭക്തിയുടെ സേവനം ചെയ്യാനായിട്ട് ഒരു തുടർച്ച ഇല്ലെങ്കിൽ തന്നെ നമുക്കത് ചെയ്യാനായിട്ട് സാധിക്കും. കാരണം ഒരു ഭക്തന്റെ നിർദ്ദേശം അനുസരിച്ച് അങ്ങനെ ആർക്കെങ്കിലും ചെയ്യാൻ സാധിക്കുകയാണെങ്കിൽ അതെന്താണ് അത് തികച്ചും സ്വീകാര്യമാണ്. ആ വ്യക്തി ഉറപ്പാണെന്ത് അതിൽ പുരോഗമിക്കുന്നുള്ളതും ഉറപ്പാണ്. ഇനി സാധനാ ഭക്തിയെ കുറിച്ച് നമ്മളാ പറഞ്ഞത് ഇത് ഇപ്പൊ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ്. നമ്മുടെ ഇന്ദ്രിയങ്ങളെല്ലാം കൃഷ്ണ സേവനത്തിന് വേണ്ടി ഉപയോഗിക്കുക എന്നാണ് ഭക്തിയുടെ സേവനത്തിലെ അനുഷ്ഠാനം എന്ന് പറയുന്നത്. അപ്പൊ നമ്മുടെ എല്ലാ ഇന്ദ്രിയങ്ങളും എന്ത് ചെയ്യണം ഭഗവാന്റെ സേവനത്തിന് വേണ്ടി നമ്മൾ ഉപയോഗിക്കാം. അതാണ് ഭക്തിയുടെ സേവനത്തിലെ അനുഷ്ഠാനം എന്ന് പറയുന്നത്. ഉദാഹരണത്തിന് നമ്മൾ പറയുന്ന ഒരു ശിശു നടക്കാൻ പഠിക്കുന്നു. ഈ നടത്തം എങ്ങനെയല്ല കൃത്രിമമല്ല, നടക്കാനുള്ള കഴിവ് ആ ശിശുവിൽ ആദ്യം തന്നെ ഉണ്ട്. പക്ഷെ എന്താണ് അവിടെ നമുക്ക് അല്പം പരിശീലനം വേണ്ടതായിട്ട് വരും. അപ്പൊ പരിശീലനം കൊടുത്തു കഴിഞ്ഞാൽ ശിശു എന്ത് ചെയ്യും നന്നായിട്ട് നടക്കാനായിട്ട് പഠിക്കും. അതുപോലെ തന്നെ ഭഗവാന് വേണ്ടിയുള്ള ഭക്തിയുടെ സേവനം എന്നത് എല്ലാ ജീവാത്മാക്കളിലും ഉള്ള ജന്മന ഉള്ള വാസനയാണ്. അപ്പൊ എല്ലാവരിലും എന്തുണ്ട് ഭഗവാനോടുള്ള ഭക്തിയുടെ സേവന വാസന എല്ലാവരിലും ഉണ്ട്. പക്ഷെ എന്താണത് അതൊന്ന് നമ്മൾ പൊടി തട്ടി എടുക്കാന്ന് പറയല്ലേ, അതാണ് നമുക്ക് അവിടെ ആവശ്യം വരുന്നത്. ഒരു ശിശു നടക്കാൻ പഠിക്കുന്ന പോലെ. കാരണം ആ നടത്തം കൃത്രിമല്ല, കാരണം ഓട്ടോമാറ്റിക്കലി അതിലുണ്ട്. പക്ഷെ എന്താണ് നമ്മളവിടെ ചെറിയൊരു പരിശീലനം കൊടുക്കേണ്ടതായിട്ട് വരുന്നു എന്ന് മാത്രം. അപ്പൊ അങ്ങനെ ആവുമ്പോൾ ആ കുട്ടിക്ക് എന്താണ് നടക്കാനായിട്ട് സാധിക്കും. നമുക്കൊരു സപ്പോർട്ട് മാത്രമേ കൊടുക്കേണ്ടി വരുന്നുള്ളൂ. അതേപോലെ തന്നെയാണ് ഈ ഭക്തിയുടെ സേവനം. കാരണം എല്ലാ ജീവാത്മാക്കളുടെയും സ്വാഭാവികമായ വാസന എന്താണ് ഭഗവാന് സേവനം ചെയ്യാന്നുള്ളത് തന്നെയാണ്. അതാണ് ഇവിടെ പറയുന്നത്. നമ്മുടെ ഉള്ളിൽ കുടികൊള്ളുന്ന ഭക്തിയുടെ സേവന ശേഷി വികസിപ്പിക്കാൻ നാം ആഗ്രഹിക്കുമ്പോൾ അതിന് ചില ക്രമങ്ങളും ചിട്ടകളും ഒക്കെ ആവശ്യമായിട്ട് വരുന്നു. അപ്പൊ നമുക്ക് നമ്മുടെ എല്ലാവരുടെ ഉള്ളിലും എന്തുണ്ട്
ഭഗവാനോടുള്ള ആ സേവനം ചെയ്യാന്നുള്ള ഒരു മനോഭാവം നമ്മുടെ എല്ലാവരും, ചിലർക്കത് മനസ്സിലാകുന്നു, ചിലർക്കത് അറിയുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ നമ്മളത് ആഗ്രഹിക്കുമ്പോൾ നമുക്ക് അതിന് ചില ക്രമങ്ങൾ അല്ലെങ്കിൽ ചിട്ടകളൊക്കെ ആവശ്യമായിട്ട് വരും. അങ്ങനെ നമ്മൾ ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന ആ ശക്തി ഉണരാനായിട്ട് സഹായിക്കുന്നതാണ് എന്ത്, ഈ സാധനാ ഭക്തി എന്ന് പറയുന്നത്. നമ്മൾ നമ്മൾ ഇന്ദ്രിയങ്ങൾ കൊണ്ട് നമ്മൾ ആ പ്രവൃത്തി ചെയ്യാനായിട്ട് തുടങ്ങും. അപ്പൊ ആ ഉണർത്താണ് അതിന് സാധനാ ഭക്തി എന്ന് പറയും. അപ്പൊ പൊതുവെ ബദ്ധാത്മാക്കള് ഭ്രാന്തരാണ്. കാരണം കഷ്ടപ്പാടുകൾക്കും ബന്ധനത്തിനും കാരണമായി തീരുന്ന പ്രവർത്തനങ്ങളിൽ നിരന്തരം ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നവരാണ് ആര്, ബദ്ധരായിട്ടുള്ള ജീവാത്മാക്കൾ എന്ന് ഭാഗവതം പറയുന്നത്. ആത്മാവ് അതിന്റെ മൂലരൂപത്തിൽ സച്ചിദാനന്ദമയനാണ്, പരമാനന്ദപൂർണനാണ്, നിത്യമാണ്, ജ്ഞാനസ്വരൂപനുമാണ് ആര്, ആത്മാവ്. ഭൗതിക പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെടുന്നത് കൊണ്ട് ആത്മാവ് അനിത്യവും അജ്ഞാനപൂർണവും ദുരിതം നിറഞ്ഞവനുമായി തീരുന്നു. വികർമ്മം മൂലമാണിത്. വികർമ്മം എന്നാൽ അരുതാത്ത പ്രവൃത്തി. അതുകൊണ്ട് നാം സാധനാ ഭക്തി അനുഷ്ഠിക്കണം. അപ്പൊ ആത്മാവ് ശരിക്കും എങ്ങനെയാണ്, സച്ചിദാനന്ദമയനാണ്, പരമാനന്ദം നിറഞ്ഞനാണ്, നിത്യനാണ്, ജ്ഞാനരൂപനാണെന്നൊക്കെ അറിയാം. പക്ഷെ ഈ ഭൗതിക പ്രപഞ്ചവുമായിട്ട് ബന്ധപ്പെട്ട് വരുമ്പോ അതെന്തായിട്ട് മാറും, അജ്ഞാനപൂർണവും അനിത്യവുമായിട്ട് മാറാണ് ചെയ്യുന്നത്. അങ്ങനെ ദുരിതം നിറഞ്ഞതായിട്ട് മാറും. കാരണം ഇതിന്റെ കാരണം വികർമ്മം കൊണ്ടാണ് അത് സംഭവിക്കുന്നത്, ചെയ്യാൻ പാടില്ലാത്ത പ്രവർത്തികൾ കൊണ്ട്. അപ്പൊ നമുക്ക് എന്ത് വേണ്ടി വരും, അവിടെ സാധനാ ഭക്തി നമ്മൾ അനുഷ്ഠിക്കേണ്ടതായിട്ട് വരും. കാരണം നമ്മുടെ ഉള്ളിൽ സ്വമേധയുണ്ട്, പക്ഷെ നമുക്ക് അവിടെ ഒരു ഉണർത്താനായിട്ട് ഒരു വ്യക്തിയുടെ സഹായം അല്ലെങ്കിൽ നമ്മൊരു പരിശീലനം നമുക്ക് അവിടെ അത് ആവശ്യമായിട്ട് വരും. അതാണ് ഈ സാധനാ ഭക്തി എന്ന് പറയുന്നത്. മനോരോഗ വിദഗ്ധന്റെ നിർദ്ദേശങ്ങൾ മനോരോഗം സുഖപ്പെടുത്തുന്നത് പോലെ ഈ സാധനാ ഭക്തി മായയുടെ പിടിയിലകപ്പെട്ടുഴലുന്ന ബദ്ധാത്മാവിനെ ചിത്രഭ്രമത്തിൽ നിന്ന് മുക്തരാക്കുന്നു. അപ്പൊ സാധാരണ ഭക്തിയുടെ ഗുണം എന്താണ്, ആ സാധനാ ഭക്തിയിലൂടെ നമുക്ക് എന്ത് സാധിക്കാണ്, നമ്മൾ മായയിൽ പെട്ടിരിക്കുന്ന നമ്മളെ അതിൽ നിന്ന് മുക്തനാകാനായിട്ട് എന്തിനു സാധിക്കും, ഈ സാധനാ ഭക്തി കൊണ്ട് സാധിക്കും. ഒരു മനോരോഗം പിടിച്ച ഒരു വ്യക്തിയെ മനോരോഗ വിദഗ്ധൻ ചികിത്സിക്കുന്നത് പോലെ സാധനാ ഭക്തിയിലൂടെ നമുക്ക് എന്ത് സാധിക്കാണ്, നമ്മുടെ ഉള്ളിലായ ബദ്ധാത്മാവ് ചിത്തഭ്രമത്തിൽ നിന്ന് മുക്തനാക്കാനായിട്ട് സാധിക്കും. മനസ്സ് കൃഷ്ണനിൽ കേന്ദ്രീകരിക്കാനുള്ള മാർഗവും രീതികളും ശിഷ്യന് പറഞ്ഞു കൊടുക്കുക എന്നത് ആചാര്യന്റെ ആത്മീയ ഗുരുവിന്റെ കടമയാണ്. അപ്പൊ സാധനാ ഭക്തിയുടെ തുടക്കം അതാണ്. അപ്പൊ സാധനാ ഭക്തി തുടങ്ങുന്നത് എങ്ങനെയാണ്, ഒരു ആചാര്യനിലൂടെ, ഒരു ആത്മീയ ഗുരുവിലൂടെയാണ് തുടങ്ങുന്നത്. നമുക്ക് വേണ്ട നിർദ്ദേശങ്ങളും എല്ലാതും ആര് പറഞ്ഞു തരും, ഈ ഗുരു നമുക്ക് പറഞ്ഞു തരും. നമ്മള് ഇഷ്ടത്തോടെ ചെയ്യണം എന്നില്ല, പക്ഷെ ആ ഗുരു പറയുന്നത് അനുസരിച്ച് ആ നിയാമക തത്വങ്ങളെല്ലാം പാലിച്ചുകൊണ്ട് എന്തൊക്കെ ചെയ്യണം, എന്തൊക്കെ ചെയ്യാൻ പാടില്ല എന്ന് ശാസ്ത്രങ്ങൾക്ക് അനുസൃതമായിട്ട് നമുക്ക് ആര് തുടങ്ങി തരാണത്, ഒരു ഗുരു തരുന്നതാണ്. അതാണ് എന്ത്, ഈ സാധനാ ഭക്തി എന്ന് പറയുന്ന ഒരു ആത്മീയ ആചാര്യൻ അല്ലെങ്കിൽ ഒരു ഗുരു അല്ലെങ്കിൽ നമുക്ക് മാർഗനിർദ്ദേശം നൽകാൻ സാധിക്കുന്ന ഒരു വ്യക്തി. അവര് ആണ് നമുക്ക് എന്തിനു തുടക്കുന്നത്, ഈ സാധനാ ഭക്തിക്ക് തുടക്കമിടുന്നത്. ഈ ലക്ഷ്യം സാക്ഷാത്കരിക്കാൻ ഹരേ കൃഷ്ണ മഹാമന്ത്ര ജപത്തെ കേന്ദ്രമാക്കിക്കൊണ്ട് അനുഷ്ഠിക്കേണ്ട പദ്ധതിയെ കുറിച്ച് ശ്രീ ചൈതന്യ മഹാപ്രഭു പറയുന്നുണ്ട്. ഈ മന്ത്രജപത്തിന്റെ ശക്തി അപാരമാണ്. നിമിഷം കൊണ്ട് തന്നെ നമ്മെ കൃഷ്ണനുമായി ബന്ധിപ്പിക്കാൻ ഇതിന് കഴിവുണ്ട്. സാധനാ ഭക്തിയുടെ ആരംഭം ഇതാണ്. അപ്പൊ നമ്മൾ എന്തുകൊണ്ടാണ് നാമജപത്തിന് ഇത്ര പ്രാധാന്യം കൊടുക്കുന്നത് ഇപ്പൊ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും അല്ലെ. കാരണം ഈ മന്ത്രജപത്തെ കേന്ദ്രമാക്കിക്കൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഈ അനുഷ്ഠാനങ്ങളെല്ലാം ചെയ്തു പോകുന്നത്. കാരണം ആ മന്ത്രജപത്തിന്റെ ശക്തി എന്ന് പറയുന്നത് അത്രയും പറയാൻ പറ്റാത്ത അപാരമായിട്ടുള്ള ശക്തിയാണ്. നിമിഷം കൊണ്ട് തന്നെ നമ്മളെ ഭഗവാനുമായിട്ട് ബന്ധിപ്പിക്കാൻ എന്തുകൊണ്ട് സാധിക്കും, ഈ നാമജപം കൊണ്ട് സാധിക്കും. അപ്പൊ സാധനാ ഭക്തി അപ്പൊ അവിടെ ആരംഭിക്കുകയാണ്. ഭഗവാനുമായിട്ടുള്ള ഒരു ബന്ധം ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുന്നതോട് കൂടി നമ്മൾ ആരംഭിക്കുകയാണ്. അങ്ങനെയാണ് നമ്മൾ എന്തിലേക്ക് കടക്കുന്നത്, സാധനാ ഭക്തിയിലേക്ക് നമ്മൾ കടക്കുന്നത്. ഇനി അടുത്തത് നമ്മൾ പറഞ്ഞത് ഈ സാധനാ ഭക്തിയെ നമുക്ക് രണ്ടായിട്ട് തിരിക്കാം. എന്തൊക്കെയാണ്, ഒന്ന് വൈദി സാധനാ ഭക്തി, രണ്ടാമത്തത് രാഗാനുഗ ഭക്തി. ഒന്ന് വൈദി സാധനാ ഭക്തി, രണ്ടാമത്തത് രാഗാനുഗ ഭക്തി. ഒന്നാമത്തെ വൈദി സാധനാ ഭക്തി. വൈദി സാധനാ ഭക്തി എന്ന് പറയുന്നത് വിധി പ്രകാരമുള്ള സേവനം. വൈദി സാധനാ ഭക്തി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വിധി പ്രകാരമുള്ള സേവനം. അതായത് ഭഗവാനുമായി ആത്മബന്ധമോ നൈസർഗിക പ്രേമമോ സേവനമോ ഇല്ല. ആചാര്യന്റെ കൽപ്പന പ്രകാരം അല്ലെങ്കിൽ നമ്മുടെ ശാസ്ത്രങ്ങളിലെ നിർദ്ദേശപ്രകാരം നമ്മൾ അനുസരിച്ച് പോകുന്നത്, നമ്മൾ ചെയ്യുന്നത്. അതായത് നമുക്ക് ഇഷ്ടമൊന്നും ഉണ്ടാവില്ല, പക്ഷെ നമ്മളെ ആചാര്യം പറയുന്നത് അനുസരിച്ച് നമ്മൾ എന്ത് ചെയ്തു പോകുന്നു, ഭഗവാന് വേണ്ടിയിട്ട് ചെയ്യുന്നു. അപ്പൊ നിയന്ത്രണ തത്വങ്ങളെല്ലാം അനുസരിച്ച് ശാസ്ത്രങ്ങളിൽ പറയുന്നത് പോലെ നമ്മൾ ചെയ്യുന്നു. പക്ഷെ നമുക്ക് അവിടെ എന്തില്ല, അറ്റാച്ച്മെന്റ് ഒന്നില്ല. ആ ഗുരു പറയുന്നതല്ലേ ചെയ്യേണ്ടതെന്ന് വിചാരിച്ച് മാത്രം നമ്മൾ ചെയ്തു പോകുന്നതാണ് എന്ത്, ഈ വൈദി സാധന ഭക്തി എന്ന് പറയുന്നത്. അപ്പൊ വൈദി സാധന ഭക്തി ഇപ്പൊ നമ്മളെ മനസ്സുകൊണ്ട് ചെയ്യണം എന്നില്ല. ഇപ്പൊ നമ്മൾ എന്നും ഇരുന്ന് പറയുമ്പോ ഈ മാതാജി എന്നും പറയുന്നതല്ലേ എന്ന് വിചാരിച്ചിട്ട് നമ്മളത് കയറി കേൾക്കുന്നു, കാണുന്നു, അങ്ങനെ ചെയ്യാം. പക്ഷെ നമുക്ക് അവിടെ എന്തില്ല, അറ്റാച്ച്മെന്റ് ഒന്നും ഇല്ല നമുക്ക് ഒട്ടും.
നമുക്കൊട്ടും മനസ്സുകൊണ്ടില്ല, നമ്മളത് ഒരു യന്ത്രം പോലെ നമ്മൾ ചെയ്യുന്നു എന്ന് മാത്രം. അതാണ് എന്ത് വൈദി സാധനാ ഭക്തി എന്ന് പറയുന്നത്. അടുത്തത് രാഗാനുഗ ഭക്തി. രാഗാനുഗ ഭക്തി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്വമേധയാ വരുന്നതാണ്, നൈസർഗിക ഭക്തിയാണത്. അതായത് നമ്മുടെ ഉള്ളിൽ തന്നെ എന്തുണ്ട്, അതുണ്ട്. വൈദ്യ രീതിയിലൂടെ പ്രവർത്തിക്കുമ്പോൾ കൃഷ്ണനോട് കൂടുതൽ അടുപ്പുണ്ടാവും. അപ്പൊ നമ്മൾ ഈ വൈദ്യസാധന ഭക്തി ചെയ്ത് ചെയ്ത് നമുക്ക് എന്തിലേക്ക് എത്താൻ പറ്റും, ഈ രാഗാനുഗ ഭക്തിയിലെത്തും. നമ്മളത് ആദ്യം നമ്മൾ പറഞ്ഞു നമുക്ക് ഇഷ്ടണ്ടായിട്ടല്ല നമ്മളത് ചെയ്യുന്നത്, പക്ഷെ അങ്ങനെ ചെയ്ത് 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 നമുക്ക് ഭഗവാനോട് കൂടുതൽ അടുപ്പം വരും. അപ്പൊ അതെന്താവും, സ്വാഭാവികമായിട്ട് ഒരു അറ്റാച്ച്മെന്റ് വരും, ഒരു പ്രേമം വന്നു തുടങ്ങും ഭഗവാനോട്. അങ്ങനെ പ്രേമത്തോടു കൂടി നമ്മൾ ചെയ്യാൻ തുടങ്ങി കഴിഞ്ഞാൽ അത് എന്തായിട്ട് മാറി, രാഗാനുഗ ഭക്തിയായിട്ട് മാറി. അത് ആദ്യം നമ്മൾ എങ്ങനെ ചെയ്യുന്നില്ല, നമ്മൾ ആഗ്രഹത്തോടുകൂടി അറ്റാച്ച്മെന്റോടുകൂടി ചെയ്യുന്നില്ല. അത് എപ്പോഴാണ് നമ്മൾ ചെയ്ത് ചെയ്ത് അറ്റാച്ച്മെന്റ് ആയി മാറുന്നത്, ആഗ്രഹത്തോട് ചെയ്യുന്നതാകുന്ന, അപ്പൊ അതെന്തായിട്ട് മാറും, രാഗാനുഗ ഭക്തിയായിട്ട് മാറും, സ്വമേധയാ ചെയ്യുന്നതായിട്ട് മാറും. ആരും പറയാതെ തന്നെ നമ്മൾ പിന്നെ രാവിലെ എഴുന്നേൽക്കാൻ തുടങ്ങും, നാമം ജപിക്കാൻ തുടങ്ങും, ആരതി പങ്കു ചെയ്യാൻ തുടങ്ങും, ഭാഗവതം കേൾക്കാൻ തുടങ്ങും. അപ്പൊ അതെന്ത് ഭക്തിയായിട്ട് മാറി, രാഗാനുഗ ഭക്തി, നൈസർഗികമായ ഭക്തിയായിട്ട് മാറി. മനസ്സിലായോ രണ്ടും വ്യത്യാസം? ഇപ്പൊ നമ്മൾ പഠിച്ചത് സാമാന്യ ഭക്തി എന്താന്ന് കണ്ടു, സാധന ഭക്തി എന്താന്ന് കണ്ടു. സാധന ഭക്തി രണ്ടു തരം, വൈദ്യ സാധന ഭക്തി, രാഗാനുഗ ഭക്തി. വൈദ്യ സാധന ഭക്തി എന്താന്ന് മനസ്സിലാക്കി, രാഗാനുഗ ഭക്തി എന്താണെന്ന് മനസ്സിലാക്കി. ആയോ? ഇത്രയും മനസ്സിലായോ എല്ലാവർക്കും? മനസ്സിലായി. പരമപുരുഷനായ ഭഗവാൻ കൃഷ്ണനെ കുറിച്ച് സർവദാ സ്മരിക്കുകയും ശ്രവിക്കുകയും കീർത്തിക്കുകയും ചെയ്യുക. അങ്ങനെ മരണഭയത്തിൽ നിന്ന് രക്ഷ നേടാമെന്നാണ് ശുകദേവ ഗോസ്വാമി പരീക്ഷിത് മഹാരാജാവിന് ഉപദേശിക്കുന്നത്. പരീക്ഷിത് മഹാരാജാവിന് ശുകദേവ ഗോസ്വാമി എന്താണ് ഉപദേശിക്കുന്നത്, ഭഗവാനെ കുറിച്ച് സദാ സ്മരിക്കുക, കീർത്തിക്കുക, ശ്രവിക്കുക. അങ്ങനെ ചെയ്യാന്നുള്ളതാണ് എന്ത്, അങ്ങനെ നമുക്ക് മരണത്തിൽ നിന്ന് രക്ഷ നേടാൻ സാധിക്കുമെന്നാണ് ശുകദേവ ഗോസ്വാമി പരീക്ഷിത്തിനോട് പറയുന്നത്. സർവാത്മാവാണ് ഭഗവാൻ എന്ന് അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നു. സർവാത്മാവ് എന്ന് പറഞ്ഞാൽ എല്ലാ ആത്മാക്കളുടെയും പരമാത്മാവാണ് ആര്, സർവാത്മാവ് എന്നറിയപ്പെടുന്നത്. ഭഗവാൻ സർവാത്മാവാണ്, എല്ലാ ആത്മാക്കളുടെയും പരമാത്മാവാണ്. എല്ലാവരുടെയും ഹൃദയത്തിൽ കുടികൊള്ളുന്ന സർവ്വനിയന്താവായ ഈശ്വരനായ കൃഷ്ണനെ കുറിച്ച് പറയാനുണ്ട്. എല്ലാവരുടെ ഉള്ളിലും കുടികൊള്ളുന്ന സർവ്വനിയന്താവായിട്ടുള്ള പരമേശ്വരനാണ് ആര്, പരമാത്മാവാണ് ഭഗവാൻ, കൃഷ്ണൻ എന്നും പറയുന്നുണ്ട്. അതുകൊണ്ട് ഏത് വിധത്തിലെങ്കിലും കൃഷ്ണനുമായുള്ള ആത്മബന്ധം സ്ഥാപിച്ചാൽ സർവ്വ വിപത്തുകളിൽ നിന്ന് നമുക്ക് മോചനം കിട്ടും. അപ്പൊ ഏതെങ്കിലും വിധത്തിൽ നമ്മൾ എന്ത് ചെയ്യണം, ഭഗവാനുമായിട്ടുള്ള ആത്മബന്ധം നമ്മൾ സ്ഥാപിച്ചെടുക്കണം. ഭഗവാൻ കൃഷ്ണൻ മാത്രമാണ് പ്രകൃതി നിയമങ്ങളുടെ നിയന്താവ്. അതിനാൽ കൃഷ്ണാവബോധം ഗൗരവമായി കൈക്കൊണ്ടാൽ ജനന മരണങ്ങളുടെ അവസാനിക്കാത്ത ശൃംഖലയിലേക്ക് നാം വലിച്ചെറിയപ്പെടുകയില്ല. ആത്മാർത്ഥതയുള്ള ഭക്തൻ ഭഗവത് ധാമത്തിൽ മടങ്ങിയെത്തുകയും ചെയ്യും. അതാണ് ഭഗവത്ഗീത നൽകുന്നത്. അപ്പൊ ഭഗവാനാണ് എന്ത്, പ്രകൃതി നിയമങ്ങളുടെ നിയന്താവ് ഭഗവാനാണ്. ആ കൃഷ്ണാവബോധം നമ്മൾ ഗൗരവമായിട്ട് കൈക്കൊണ്ട് കഴിഞ്ഞാൽ നമുക്ക് എന്തുണ്ടാവില്ല, ഈ ഭൗതിക ലോകത്തിൽ വീണ്ടും ജന്മം എടുക്കേണ്ടതായിട്ട് വരില്ല. ഭഗവാന്റെ ധാമത്തിലേക്ക് നമുക്ക് മടങ്ങിയെത്താൻ സാധിക്കുമെന്നാണ് ഭഗവത്ഗീതയിൽ നമുക്ക് ഉറപ്പ് നൽകുന്നത്. നിരന്തരം ഭഗവാനെ സ്മരിക്കുക, ഒരിക്കലും ഭഗവാനെ മറക്കാതിരിക്കുക എന്ന തത്വം എല്ലാവരും അനുസരിക്കുക തന്നെ വേണം. എന്താണ് പറഞ്ഞത്, ഇവിടെ പറയുന്നത് എപ്പോഴും നമ്മൾ ഭഗവാനെ ഓർക്കണം, ഒരിക്കലും ഭഗവാനെ മറക്കരുത് എന്നാണ് പറയുന്നത്. എപ്പോഴും ഭഗവാനെ ഓർക്കുക, ഒരിക്കലും ഭഗവാനെ മറക്കരുത്. സ്മർത്തവ്യ സതതം വിഷ്ണുർ വിസ്മർത്തവ്യോന ജാതുചിത്ത് എന്നാ പറയുന്നത്. അതായത് ഭക്തിരസാമൃത സിന്ധു 1:2-8 ശ്ലോകത്തിൽ പറയുന്നതാണ്, എപ്പോഴും ഭഗവാനെ സ്മരിക്കണം, ഒരിക്കലും ഭഗവാനെ മറക്കരുത്. ഈ അനുശാസനം കൈക്കൊണ്ടാൽ മറ്റു ചട്ടങ്ങളും നിബന്ധനകളും താനെ ഉണ്ടായിക്കൊള്ളും. മറ്റുള്ളവയെല്ലാം ഈ അടിസ്ഥാന തത്വത്തിന്റെ കീഴൊടുക്കലാണ്. അപ്പൊ ഇതിന്റെ അടിസ്ഥാനത്തിലാണ് പിന്നെല്ലാം വന്നിരിക്കുന്നത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യാം, എപ്പോഴും ഭഗവാനെ ഓർക്കുക, ഒരിക്കലും ഭഗവാനെ മറക്കാതിരിക്കുക എന്നാണ് അടിസ്ഥാനമായിട്ട് പറയുന്ന തത്വം. ഓരോരുത്തരും അവരവരുടെ നിലയ്ക്കനുസരിച്ച് ഈ പ്രവർത്തികൾ കൊണ്ട് ഭഗവാനെ തൃപ്തിപ്പെടുത്തണം, ഇല്ലെങ്കിൽ അവർക്ക് സ്വന്തം നിലയിൽ അത് പതിക്കേണ്ടി വരും. അപ്പൊ ഓരോരുത്തരും എന്ത് ചെയ്യണം, ഭഗവാനെ തൃപ്തിപ്പെടുത്തണം. ഓരോരുത്തരും അവരവരുടെ നിലയ്ക്കനുസരിച്ച് എന്ന് പറഞ്ഞത്, കാരണം ഓരോരുത്തരുടെ നിലയും എങ്ങനെയാണ് വ്യത്യാസമായിരിക്കും. അപ്പൊ നമ്മുടെ ഓരോരുത്തരുടെ നിലയനുസരിച്ചായിരിക്കണം നമ്മൾ ഭഗവാനെ തൃപ്തിപ്പെടുത്താനായിട്ട് ശ്രമിക്കേണ്ടത്. അതല്ലെങ്കിൽ നമുക്ക് എന്ത് വരും, സ്വന്തം നിലയിൽ നിന്ന് അധപതിക്കേണ്ടതായിട്ട് വരും. നമുക്ക് എങ്ങനെയാണോ, നമുക്ക് എന്താണോ ഭഗവാൻ നൽകിയിരിക്കുന്നത്, അപ്പൊ അതിനനുസരിച്ച് വേണം നമ്മള് ഭഗവാനെ തൃപ്തിപ്പെടുത്താനായിട്ട്. അല്ലെങ്കിൽ നമുക്ക് എന്താണ്, ആ സ്വന്തം നിലയിൽ നിന്ന് നമുക്ക് അധപതിക്കേണ്ടതായിട്ട് വരും. ഇതെടുക്കാൻ പറ്റുമോ? ഇത് എത്ര സ്ലൈഡ് ഉണ്ട് ഇനി? ഈ ഒരെണ്ണം കൂടി ഉള്ളൂ, എടുക്കാലോ അല്ലെ?
ആരും സ്വധർമ്മം അനുഷ്ഠിക്കുന്നില്ല. താൻ ബ്രാഹ്മണനാണെന്ന് അല്ലെങ്കിൽ ക്ഷത്രിയനാണെന്ന് ഓരോരുത്തരും കൊട്ടിഘോഷിക്കുന്നു. സത്യത്തിൽ ഇവരാരും തന്നെ ഒരു നിലയിലും എത്താത്തവരാണ്. ഇവർക്കാർക്കും ഭഗവാനുമായി ബന്ധമില്ല. കാരണം അവർക്ക് കൃഷ്ണാവബോധമില്ല. ഒരാളും എന്ത് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞത്? സ്വധർമ്മം ആരും അനുഷ്ഠിക്കുന്നില്ല. എല്ലാവരും എന്താ ചിന്തിക്കുന്നത്? താൻ ബ്രാഹ്മണനാണ് അല്ലെങ്കിൽ ക്ഷത്രിയനാണെന്ന് ഓരോരുത്തരും കൊട്ടിഘോഷിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പൊ ശരിക്കും എന്താണ്? ഇവരാരും ഒരു നിലയിലും എത്താത്തവരാണ്. ഇവർക്കാർക്കും എന്തില്ല? ഭഗവാനുമായിട്ട് യാതൊരു ബന്ധവുമില്ല, കൃഷ്ണാവബോധമില്ല. ശ്രീമദ് ഭാഗവതത്തിൽ പറയുന്നത് 11-ാം സ്കന്ധം 27-ാം അധ്യായം 49-ാം ശ്ലോകത്തിൽ പറയുന്നത്, പ്രിയപ്പെട്ട ഉദ്ധവ, എല്ലാ മനുഷ്യരും കർമ്മനിരതരാണ്. വേദോക്തമായതോ ലൗകികമായതോ ആകട്ടെ ഏതെങ്കിലും ഒരു പ്രവൃത്തിയിൽ ഏർപ്പെടാതിരിക്കാൻ ആർക്കും സാധിക്കില്ല. എല്ലാവരും കർമ്മം ചെയ്തുകൊണ്ടിരിക്കുന്നവരാണ്. കർമ്മം ചെയ്യാതിരിക്കാൻ ആർക്കും സാധിക്കില്ല. ഇവയിൽ ഏതിലൂടെയെങ്കിലും കൃഷ്ണാവബോധത്തോടെ എന്നെ ആരാധിക്കുന്നുവെങ്കിൽ അവർ ഈ ലോകത്തും പരലോകത്തും സുഖം പ്രാപിക്കും. ഇക്കാര്യത്തിൽ സംശയം വേണ്ട. അപ്പൊ ഏത് രീതിയിലായാലും ഭഗവാനെ ആരാധിക്കുകയാണെങ്കിൽ അവർക്ക് ഈ ലോകത്തായാലും പരലോകത്തായാലും സുഖം അനുഭവിക്കാൻ സാധിക്കുന്നുള്ളതിന് യാതൊരു സംശയവും വേണ്ട. പക്ഷെ എല്ലാവരും കർമ്മം ചെയ്യുന്നത് എങ്ങനെയാണ്? ഭഗവാനെ ആരാധിക്കാനല്ല, സ്വന്തം തൃപ്തിക്ക് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. ഇപ്രകാരം ബ്രാഹ്മണ, ക്ഷത്രിയ, വൈശ്യ, ശൂദ്ര ഭേദമോ ബ്രഹ്മചാരി, ഗൃഹസ്ഥൻ, വാനപ്രസ്ഥൻ, സന്യാസി എന്നീ വ്യത്യാസമോ വകവയ്ക്കാതെ കൃഷ്ണാവബോധ പ്രസ്ഥാനം എത്രയോ സുന്ദരമാണ്. എല്ലാവരും അവരവരുടെ തൊഴിലിൽ ഏർപ്പെട്ട് ജീവിക്കട്ടെ. ഒപ്പം കൃഷ്ണാവബോധത്തോടെ പ്രകൃതിയുടെ ഫലങ്ങൾ ഭഗവാൻ അർപ്പിച്ചുകൊണ്ട് കൃഷ്ണനെ ആരാധിക്കുകയും ചെയ്യട്ടെ. എല്ലാ സ്ഥിതിഗതികളെയും അത് ക്രമവത്കരിച്ചുകൊള്ളും. ഈ ലോകത്തുള്ള എല്ലാ ആളുകൾക്കും ശാന്തിയും സന്തോഷവും കൈവരിക്കാൻ സാധിക്കും. എന്താ വേണ്ടത്? നമ്മള് കൃഷ്ണാവബോധ പ്രസ്ഥാനം എത്രയോ സുന്ദരമാണെന്ന് പറയാണ്. എങ്ങനെയാണെങ്കിൽ ഓരോരുത്തരും അവരവരുടെ വ്യത്യസ്തമായിട്ടുള്ള വ്യത്യാസം വകവയ്ക്കാതെ വകവയ്ക്കാതെ പ്രവർത്തിക്കുകയാണെങ്കിൽ കൃഷ്ണാവബോധം വളരെ പ്രസ്ഥാനം സുന്ദരമാണ്. ഓരോരുത്തരും എന്ത് ചെയ്യാം? അവരവരുടെ തൊഴിലേർപ്പെട്ട് ജീവിക്കുക. ഒപ്പം തന്നെ എന്ത് ചെയ്യാം? കൃഷ്ണാവബോധത്തോടെ പ്രവർത്തിക്കുക. ആ പ്രവൃത്തിയുടെ ഫലങ്ങള് ഭഗവാനെ സമർപ്പിച്ചുകൊണ്ട് ഭഗവാനെ ആരാധിക്കുക. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ എന്താണ്? സ്വാഭാവികമായിട്ടും സ്ഥിതിഗതികള് ക്രമവൽക്കരിച്ചു കൊള്ളുകയും ചെയ്യും. എല്ലാവർക്കും ശാന്തി സമാധാനം കൈവരിക്കാനായിട്ട് സാധിക്കുകയും ചെയ്യും. അപ്പൊ എല്ലാവരും എന്ത് ചെയ്യണം? കൃഷ്ണാവബോധം പ്രാക്ടീസ് ചെയ്യാന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. പഞ്ചകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. अनंत कोटि वैष्णव वृंद की जय, श्रील प्रभुपाद की जय, गुरुदेव की जय, निताय गौर प्रमानंदे हरि हरि बोल. അപ്പൊ ഇതില് കുറച്ച് കാര്യം കൂടി നമുക്ക് ജസ്റ്റ് ഒന്ന് പറഞ്ഞിട്ട് അപ്പൊ ഭക്തിരസേവനം എന്ന് പറഞ്ഞാൽ നമ്മൾ പറഞ്ഞു പൂർവ്വജന്മത്തിന്റെ തുടർ പ്രക്രിയയാണ് ഭക്തിരസേവനം വരുന്നത്. ചിലപ്പോ മുൻബന്ധങ്ങളില്ലാത്ത ഒരാൾക്കും ഭക്തിരസേവനത്തിൽ അല്ലാണ്ട് ആർക്കും ഏർപ്പെടാൻ സാധിക്കില്ല. ചിലപ്പോ അങ്ങനെ ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാല് 100% കുറ്റമറ്റതായിരുന്നെങ്കിൽ പോലും അനുഷ്ഠിച്ചതൊന്നും നഷ്ടമാവില്ല എന്ന് മനസ്സിലാക്കാം നമുക്ക്. പിന്നെ വന്നിട്ട് ഫസ്റ്റത്തിൽ പറയണത് സാധന ഭക്തി, ഭാവഭക്തി, പ്രേമഭക്തി. അതാണ് അനുഷ്ഠാനം. സാധന ഭക്തി, പരമാനന്ദം, ഭാവഭക്തി, ഭഗവാനോടുള്ള ശുദ്ധപ്രേമം, പ്രേമഭക്തി. അപ്പൊ അങ്ങനെ മൂന്നായിട്ട് തരംതിരിക്കുന്നു. ഓരോന്നിന്റെ ഉപവിഭാഗങ്ങളാണ് എന്ന് പറയുന്നത്. അനുഷ്ഠാനത്തില് 2 എണ്ണം. അതാണ് അനുഷ്ഠാനത്തില് 2 എന്ന് പറയുമ്പോൾ ആദ്യത്തെ 2 എണ്ണം ക്ലേശാഗ്നി ശുഭത. പിന്നെ വന്നിട്ട് ഭാവഭക്തിയില് 4 എന്ന് പറയുന്നത് 4 എണ്ണം. പിന്നെ പ്രേമഭക്തിയില് 6. അതാണ് പറയുന്നത്, ഉപവിഭാഗങ്ങളായിട്ട് പറയുന്നത്. അപ്പൊ നമ്മളിൽ ഉറങ്ങിക്കിടക്കുന്ന ഭക്തി അല്ലെങ്കിൽ ശക്തി ഉണരാൻ സഹായിക്കുന്നതാണ് എന്ത്? സാധനാ ഭക്തി എന്ന് പറയുന്നത്. അപ്പൊ ഈ സാധനാ ഭക്തി നമ്മൾ എങ്ങനെ ചെയ്യുന്നത്? അപ്പൊ ഒരാള് പറയുന്നത് അനുസരിച്ച് നമ്മൾ ചെയ്തു പോകുന്നതാണെന്ന് പറയാൻ നമുക്കുണ്ട് സാധനാ ഭക്തി എന്ന് പറയുന്നത്. സാധന ഭക്തിയുടെ തുടക്കം എങ്ങനെ വരുന്നത്? സാധന ഭക്തിയുടെ തുടക്കം വരുന്നത് ഏത് മാർഗത്തിലൂടെയാണ്? അതായത് ഭഗവാനിൽ മനസ്സ് കേന്ദ്രീകരിച്ചുള്ള മാർഗവും രീതികളും ഭഗവാൻ ശിഷ്യന് പറഞ്ഞു കൊടുക്കുക, ഒരു ആചാര്യന്റെ കടമ. അതാണ് ഇവിടെ തുടങ്ങുന്നത് സാധന ഭക്തിയുടെ തുടക്കം പറയുന്നത്. അങ്ങനെയാണ്. അപ്പൊ ഏത് മാർഗത്തിലൂടെയാണെങ്കിലും കൃഷ്ണനിൽ മനസ്സുറപ്പിക്കേണ്ടത് ഏവർക്കും ആവശ്യമാണ്. നാരദ മഹർഷി ഭാഗവതത്തിൽ യുധിഷ്ഠിര മഹാരാജാവിനോട് പറയുന്നതാണ്,
7-ാമത്തെ സ്കന്ധം 1-ാം അധ്യായം 32-ാം ശ്ലോകത്തില് മനസ്സ് കൃഷ്ണൻ കേന്ദ്രീകരിക്കുന്നതിനുള്ള മാർഗവും രീതികളും ശിഷ്യന് പറഞ്ഞു കൊടുക്കുക എന്നത് ഒരു ആചാര്യന്റെ അല്ലെങ്കിൽ ഒരു ഗുരുവിന്റെ കടമയാണ്. അങ്ങനെയാണ് എന്ത് തുടങ്ങുന്നത്? സാധനാ ഭക്തി തുടങ്ങുന്നത്. അപ്പൊ സാധനാ ഭക്തി നമ്മൾ രണ്ടായിട്ട് തിരിച്ചു. വൈദ്യ സാധനാ ഭക്തി, രാഗാനുഗ ഭക്തി. വൈദ്യ സാധനാ ഭക്തി എന്ന് പറഞ്ഞാല് നമ്മൾ ഈ അനുഷ്ഠാനങ്ങളിലൂടെ നമ്മൾ ഈ പരിശീലിച്ചു കൊണ്ട് ചെയ്യുന്നത് വൈദ്യ സാധനാ ഭക്തി. അങ്ങനെ അത് അപ്പൊ അറ്റാച്ച്മെന്റ് ഒന്നും ഉണ്ടാവില്ല, നമ്മളത് ഇങ്ങനെ ചെയ്യുന്നു മാത്രം. പക്ഷെ അത് എപ്പോഴാണ് നമ്മളത് ചെയ്ത് നമുക്കത് ആഗ്രഹത്തോടു കൂടി ചെയ്യാൻ തുടങ്ങുന്നത്, ഉത്സാഹത്തോടു കൂടി തുടങ്ങുന്നത്, അപ്പൊ അത് എന്തായിട്ട് മാറും? രാഗാനുഗ ഭക്തിയായിട്ട് മാറും. ഏത് വിധത്തിലായാലും നമ്മൾ എന്ത് ചെയ്യണം? ഗൗരവത്തോടെ ഭഗവാനില് മനസ്സുറപ്പിക്കുക എന്നുള്ളതാണ് പറയുന്നത്. അപ്പൊ ശുകദേവ ഗോസ്വാമി പരീക്ഷിത്ത് മഹാരാജാവിനോട് പറയുന്നുണ്ട്, അതായത് വൈദ്യ സാധന ഭക്തിയുടെ തത്വങ്ങൾ ശ്രീമദ് ഭാഗവതത്തിൽ പറയുന്നത് 2-ാം സ്കന്ധം 1-ാം അധ്യായം 5-ാം ശ്ലോകത്തിൽ ശുകദേവ ഗോസ്വാമി ആസന്ന മരണനായിട്ടുള്ള പരീക്ഷിത്ത് മഹാരാജാവിന് കൊടുക്കുന്ന ഉപദേശങ്ങളിലാണ് ഇത് പറയുന്നത്. മരിക്കുന്നതിന് ഒരാഴ്ച മുമ്പാണ് പരീക്ഷിത്ത് ശുകദേവ ഗോസ്വാമിയെ കാണുന്നത്. മരിക്കുന്നതിന് മുമ്പ് തന്നെ എന്തൊക്കെ ചെയ്യണമെന്ന കാര്യത്തിൽ അദ്ദേഹം തികച്ചും അജ്ഞനായിരുന്നു. വേറെയും ധാരാളം ഋഷിമാർ അവിടെ ഉണ്ടായിരുന്നു, പക്ഷെ അദ്ദേഹം ശരിയായ മാർഗത്തിൽ നയിക്കാൻ പ്രാപ്തരായിരുന്നില്ല അവരാരും തന്നെ. അപ്പൊ ശുകദേവ ഗോസ്വാമി ഒടുവിൽ പരീക്ഷിത്ത് മഹാരാജാവിനോട് പറയുന്നത് എന്താണ്? അടുത്ത ആഴ്ച മരണത്തെ നേരിടാൻ ഭയമില്ലാത്തവനായി തീരണമെങ്കിൽ എന്ത് ചെയ്യണം? ഒട്ടും വൈകാതെ തന്നെ ശ്രവണ സ്മരണ കീർത്തനങ്ങളിലൂടെ ഈശ്വരനെ ഭജിക്കാനാണ് പറയുന്നത്. ശുകദേവ ഗോസ്വാമി പറയുന്നത് ശ്രവണം, കീർത്തനം, സ്മരണം, നാമം ജപിക്കാനാണ് പറയുന്നത്. ശ്രവണം, കീർത്തനം, സ്മരണം എന്ന് വെച്ചാൽ എന്താണ്? ഹരേ കൃഷ്ണ മഹാമന്ത്രങ്ങൾ ഉരുവിട്ടും കേട്ടും കൃഷ്ണനെ സദാ ധ്യാനിക്കുന്നവനെ മരണഭയം ഉണ്ടാവില്ല. അപ്പൊ മരണമാകട്ടെ ഏത് സമയത്തും വന്നു ചേരാവുന്നതാണ്. എന്തു ചെയ്യണം? ശ്രവണം, കീർത്തനം, സ്മരണം, അതായത് നാമം ജപിക്കാനാണ് അവിടെ ശുകദേവ ഗോസ്വാമി ആരോട് പറയണത്? പരീക്ഷിത്ത് മഹാരാജാവിനോട് പറയുന്നത്. പത്മപുരാണത്തിൽ പറയുന്നത് തന്നെയാണ്, നിരന്തരം എന്ത് ചെയ്യണം? ഭഗവാനെ ധ്യാനിക്കുക, സദാ കൃഷ്ണനെ സ്മരിക്കുക, വിഷ്ണുവിൽ ഏകാഗ്രമായിട്ട് മനസ്സുറപ്പിച്ച് എന്നുള്ളതാണ് പത്മപുരാണത്തിൽ പറയുന്നത്. പിന്നെ ഇവിടെ പറയുന്നത് ബ്രാഹ്മണർ എന്ന് പറയുന്നത് 4 ആശ്രമങ്ങളെ കുറിച്ച് പറയുന്നുണ്ട്. 4 ആശ്രമങ്ങളും വർണ്ണത്തിലുള്ളവരും ഈ തത്വങ്ങള് അവർക്കും ബാധകമാണെന്നതിനെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. നമുക്ക് അതിലൂടെ നമുക്ക് എന്ത് സാധിക്കും? നമുക്ക് ഭക്തിയിലേക്ക് നമുക്ക് എത്താനായിട്ട് സാധിക്കും. ഈ ഭാവഭക്തി, പ്രേമഭക്തിയിലേക്കൊക്കെ നമുക്ക് മാറാനായിട്ട് സാധിക്കും. നമുക്കതിന് ഉദാഹരണം നമുക്കറിയാലോ. ഇപ്പൊ വർണ്ണാശ്രമ വ്യവസ്ഥകൾ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാല് വാൽമീകി മഹർഷി, ധ്രുവൻ, ഗാരി, നാരദ മഹർഷി, ഇവരൊക്കെ പൂർവ്വജനത്തിൽ എങ്ങനെയുള്ളവരായിരുന്നു? അല്ലെ അവര് വേറെ ഇപ്പൊ വാൽമീകി മഹർഷി ആരായിരുന്നു? ഒരു കാട്ടാളനായിരുന്നു. കാട്ടാളനായ വ്യക്തിയാണ് ആരായിട്ട് മാറുന്നത്? വാൽമീകി മഹർഷിയായിട്ട് മാറുന്നത്. അതുപോലെ തന്നെ ധ്രുവകുമാരൻ എങ്ങനെയായിരുന്നു? ആഗ്രഹങ്ങൾ, അതായത് ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഭഗവാൻ ആരാധിക്കാനായിട്ട് തുടങ്ങുന്നത്. അപ്പൊ എന്നിട്ടാണ് പിന്നെ ആരായിട്ട് മാറുന്നത്? ഭഗവാന്റെ ഇത്രയും വലിയൊരു ഭക്തനായിട്ട് ധ്രുവ നക്ഷത്രമായിട്ടൊക്കെ മാറുന്നത്. അതുപോലെ തന്നെ മൃഗാരി, നാരദ മഹർഷി, ദാസീപുത്രനായിട്ട്. അപ്പൊ നമുക്ക് എന്താണ്? ഇവരൊക്കെ ഈ സാധന, ഈ ഭക്തിയിലൂടെ മാറിയിട്ട് അവരെന്തിലേക്ക് വന്നതാണ്? ഭാവഭക്തിയിലേക്ക് കടന്നവരാണ് ഇവരൊക്കെ. സാധന ചെയ്തിട്ട് മറ്റുള്ളവരുടെ നിർദ്ദേശപ്രകാരമാണ് അവർക്ക് എന്ത് സാധിച്ചത്? അല്ലെങ്കിൽ സത്സംഗത്തിലൂടെ, സാധുസംഗത്തിലൂടെയൊക്കെയാണ് ഇവർക്ക് എന്ത് സാധിക്കുന്നത്? ഇവർക്ക് അവരുടെ ആ പൂർവ്വജന്മത്തില് കർമ്മത്തിന്റെ അടിസ്ഥാനത്തിൽ അവർക്ക് പിന്നത്തെ ഒരു ജന്മത്തില് ഇങ്ങനെ മാറാനായിട്ട് അവർക്ക് സാധിച്ചത്. നാരദ മഹർഷിയുടെ നമുക്കറിയാം, സംഘത്തിൽ കൂടെയാണ് സാധിച്ചത്. ഞാൻ ലീവ് ചെയ്തോട്ടെ? ചെയ്തോളൂ മാതാജി, ഇത് കഴിഞ്ഞെന്ന് വെച്ചിട്ടായിരുന്നു.
പിന്നെ ക്ഷത്രിയര് ബ്രാഹ്മണര് ഭഗവാന്റെ മുഖത്തു നിന്നും വന്നവരും ക്ഷത്രിയര് ബാഹുക്കളിൽ നിന്നും വൈശ്യര് അരക്കെട്ടുകളിൽ നിന്നും ശൂദ്രന്മാർ പാദത്തിൽ നിന്നും വന്നവരാണ്. ആശ്രമവാസികള് സന്യാസി വിരാട് രൂപത്തിന്റെ ശിരസിൽ നിന്നാണ് ജനിച്ചതെന്നും പറയുന്നു. അതില് പറയുന്നില്ലേ. അത്രയാണ് നമ്മുടെ ഈ രണ്ടാമത്തെ അധ്യായത്തിൽ പറയുന്നത് മെയിൻ ആയിട്ട്. അപ്പൊ ഈ അധ്യായത്തില് നമുക്ക് മെയിൻ ആയിട്ട് അറിയേണ്ടത് ആ ഭക്തിയെ കുറിച്ച്, സാധന ഭക്തി, ഭക്തിയുടെ 3 സ്ഥലങ്ങളല്ലേ പറഞ്ഞു. അപ്പൊ ഇതിൽ പറഞ്ഞിരിക്കുന്നത് സാമാന്യ ഭക്തി ജസ്റ്റ് പറഞ്ഞു, പിന്നെ സാധന ഭക്തി എന്താണെന്നും സാധന ഭക്തിയുടെ 2 ഭാഗങ്ങള് ഏതൊക്കെയാണ്